വെൽക്കം ബാക്ക് ടു ഹിമശ്രീ വ്ളോഗ്സ്. ഇന്ന് തേഴ്സ്ഡേ മോർണിംഗ് ആണിത്. ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ നൈറ്റ് രതീഷിന്റെ ഇവിടെ വീട്ടിലായിരുന്നു. അപ്പൊ അവിടെ സ്റ്റേ ചെയ്തു. അതിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റിച്ചുവിനെ ഋതുവിനെ അവിടുന്ന് റിച്ചു ഒന്നും പറയാൻ സമ്മതിക്കണില്ല. റിച്ചുവിനെ ഋതുവിനെ അവിടുന്ന് ഫ്രഷ് ആക്കി റിച്ചുവിനെ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഋതു അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മളെ എല്ലാരും കൂടെ റിച്ചു മിണ്ടാതിരിക്കടോ. റിച്ചു ബോട്ടില് ബേബിയുടെ വീട്ടില്. അപ്പൊ റിച്ചുവിനെ ഋതുവിനെയും അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇനി നമ്മളെല്ലാരും കൂടെ നമ്മളൊരു സ്ഥലത്തേക്ക് പോവാൻ പോവാണ്. അബ്ദലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാം. നമുക്കൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. കുവൈറ്റ് ഗോയിങ് ബാക്ക് ടു നോർമൽ ലൈഫ്. അപ്പോൾ മാസ്ക് മാറ്റി, ഓപ്പൺ സ്പേസസിൽ മാസ്ക് വേണ്ട. പിന്നെ വെഡ്ഡിങ്സ് ഇതിനൊക്കെയുള്ള പെർമിഷൻ കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെ പ്രയത്നിച്ച നമ്മുടെ മിനിസ്ട്രി വർക്കേഴ്സ്, ഡോക്ടേഴ്സ്, നഴ്സസ്, പിന്നെ ഹെൽത്ത് വർക്കേഴ്സ് എല്ലാവർക്കും, പിന്നെ പോലീസ് എല്ലാവർക്കും ഒത്തിരി താങ്ക്സ് ഉണ്ട്. അപ്പോൾ പിന്നെ വാക്സിനൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവർക്കും വാക്സിനൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കേസസ് വളരെ കുറവാണ്. 30 ബിലോ ഒക്കെയാണ് കേസസ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ആവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലായിടത്തും ഇതുപോലെ വേഗം ആവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാം ശരിയാവും അല്ലേ? എല്ലാം ഒരു നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴേക്കും എല്ലായിടത്തും ഓക്കെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രേ. അപ്പോൾ ഇത് വലിയൊരു ഹാപ്പി ന്യൂസ് ആണ്. അപ്പോൾ ഈ മാസ്ക് വെച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാലോ. അപ്പം ഓപ്പൺ സ്പേസസിൽ ഇപ്പോൾ കൂടുതലുള്ള അല്ലെങ്കിൽ നമുക്ക് എല്ലായിടത്തും മാസ്ക് വേണമായിരുന്നു, ഫൈനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം എല്ലാം ഓക്കെ ആയി. അപ്പോൾ അതാണ് ഹാപ്പി ന്യൂസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം. ഇത് വെനസ്ഡേ നൈറ്റിലത്തെ കുറച്ച് വീഡിയോസ് ആണ് കേട്ടോ. ഞങ്ങളിവിടെ പിടി ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പിടിച്ചു കഴിഞ്ഞു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കാലിയായി, സക്സസ് ആയി. ഓക്കെ. പിന്നെ ഇതിലെന്താ ഇട്ടേക്കണേ? പിടിയില് ജീരകം, തേങ്ങ, ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഉണ്ടോ? സവോള നമ്മൾ വഴറ്റുന്നുണ്ട്. നമുക്കടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊന്നും നോക്കിയിട്ടില്ല. മൊത്തം ഇളക്കി വെച്ച് കൊടുക്കാം. അതിനൊരു പച്ചമണം മാറുന്ന വരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. നമ്മൾ അതിനിടയ്ക്ക് തേങ്ങ വറുത്തരച്ച് ചേർത്തിട്ടുണ്ട്. അത് എടുക്കാൻ മറന്നുപോയി. അത് ഒന്ന് ചേർത്ത് പിന്നെ നമ്മൾ കുറച്ച് മസാലകൾ ചേർത്തിട്ടുണ്ട്. അത് നേരെ ചിക്കൻ ചേർക്കുകയാണ്. മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഇത്രയുള്ളൂ. പിന്നെ തേങ്ങ വറുത്തരത്തിനകത്ത് നമ്മൾ തേങ്ങ, ഒരു കുറച്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, വേറൊന്നുമില്ല, നന്നായിട്ട് വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ചാറാക്കാൻ പോലെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് തിളയ്ക്കാൻ വെക്കുകയാണ്. നമുക്ക് അടച്ചെന്ന് വെച്ച് നമുക്ക് നല്ലതാണ് തിളപ്പിക്കാം. ഓക്കെ, പിടിയിടാൻ പോവാണ്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു.
പയ്യെ ഉണ്ടവരട്ടിയ പിടി എല്ലാം കൂടെ നമ്മൾ ഇടുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മെയിനിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇളക്കരുത്. ഇപ്പോൾ ഞാൻ വെക്കുക, തിളച്ച് കഴിഞ്ഞാൽ ഇളക്കിയാൽ മതി. അടച്ച് വെക്കുക. ഓക്കെ ഓക്കെ. നമ്മുടെ പിടി റെഡി ആക്കണം. മേക്കിംഗ് പിടി. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി വറുത്തരച്ച് വെക്കുന്നത് റെഡി ആക്കണം. കുറച്ച് കറിവേപ്പില തിളച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പിടിയും റെഡി ആയിരിക്കണം. പിടി റെഡി ആയിരിക്കണം. നാടൻ പിടി, നാടൻ പിടി ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി. നാടൻ പിടി അല്ലെങ്കിൽ വറുത്തരച്ച ചിക്കൻ കറി രണ്ടും റെഡി ആയിരിക്കണം. ടേസ്റ്റിംഗ് ടൈമാണ്. എടുത്ത് കാണിക്കുക. കഴിച്ചോളൂ. അങ്ങനെ നമ്മൾ പിടിക്കാൻ പോവാണ്. ഒരു പിടി പിടിക്കാൻ പോവാണ്. പിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കഴിക്കാൻ പോവാണ്. ഹായ് റൂഹി, ഹായ് പറ. ഹൗ ആർ യു? എന്താ പിടിയും എന്താ കഴിക്കാൻ പോണേ? ചിക്കനും. ചിക്കൻ എവിടെ? ഇപ്പൊ വരും അല്ലേ? പിടി എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയോ? എല്ലാവരും ലെഗ് പീസ് ആണല്ലോ. എത്ര കോഴി? 4 കോഴിയാണോ? പിടി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോ ആണ്, തേഴ്സ്ഡേത്തെ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പിടിയൊക്കെ കഴിച്ച് പിന്നെ രാവിലെ അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ എത്തി. ഹലോ, ഞങ്ങൾ വീണ്ടും വന്നു. ഹലോ പറ. അങ്ങനെ നമ്മൾ തേഴ്സ്ഡേ മോർണിംഗ് ആണിത്. ഒരു 11 o'clock ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ അബ്ദലി ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോകുന്ന വഴിയിൽ നല്ലൊരു സ്ഥലം, വിജനമായൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. അവിടെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അബ്ദലി ഫാമിൽ, അവിടുത്തെ ഒരു ഫാമിലെത്തി. അപ്പം നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് എൻട്രൻസ്. അപ്പം കുറച്ച് അത്യാവശ്യത്തിന് ആൾക്കാർ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കയറുമ്പോൾ തന്നെ അവിടെ ഫ്ലവറുകൾ പിന്നെ വെജിറ്റബിൾസൊക്കെ സെല്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട് സൈഡിലായിട്ട്. നല്ല ചെട്ടുമല്ലി നല്ല ഇതിന് പറയാം. അപ്പോൾ ചെട്ടുമല്ലി ഫ്ലവറുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സെല്ല് ചെയ്യാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിന് വന്നിട്ട് ഇവിടെ ചെറിയ ഇതിലും വെച്ചിട്ടുണ്ട് കേട്ടോ ചെടി. ചെറിയ പോട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ വൈറ്റ് പോട്ടിലും വെച്ചിട്ടുണ്ട്. ഈ ചെറുതിന് വന്നിട്ട് ഒരു 5 എണ്ണത്തിന് 500 ഫിൽസ് ആണ് കേട്ടോ റേറ്റ്. പിന്നെ വൈറ്റ് പോട്ടിന് അതിന് 5 KD ആണ്. അപ്പം അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. റിച്ചുകുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ പപ്പയുടെ തോളിൽ കിടന്നിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇതൊക്കെ കാണാമെന്ന് വെച്ചു. നോക്കി ഇവിടെ നല്ല കുട്ടി ലവ് ബേർഡ്സ് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ വെള്ളത്തിൽ താറാവുകൾ ഡക്ക് ഒഴുകി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി ഓരോ ഇത് ചെടികൾ വെട്ടി നിർത്തിയേക്കണ കണ്ടോ. ഓരോ ഇത് അനിമൽസിന്റെ ഷേപ്പിൽ ഇവരിവിടെ വെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. അണ്ണാന്റെ, മാനിന്റെ, ആനയുടെ
എല്ലാത്തിൻ്റെ ഷേപ്പിൽ വെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചെടികൾ അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ വെജിറ്റബിൾസ് ഇവിടെ സെല്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വാട്ടർമെലൺ വെച്ചിട്ടുണ്ട്, മത്തങ്ങ വെച്ചിട്ടുണ്ട്, പംകിൻ, പിന്നെ തക്കാളി, ബ്രിഞ്ചോള്, സവോള. പിന്നെ റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ കുട്ടി കുക്കുംബർ, ബേബി കുക്കുംബർ വെച്ചിട്ടുണ്ട്. അതിന് ഒരു ബോക്സിന് 500 ഫിൽസ് ആണ്. പിന്നെ ലെമൺസ്, പിന്നെ പച്ചമുളക്, ക്യാപ്സിക്കം, കോണ്, പിന്നെ ഇവിടെ അച്ചാറുകൾ. ഇത് അച്ചാറുകൾ നമ്മുടെ പോലത്തെ ആണോ എന്ന് അറിയില്ല, അച്ചാറുകളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒണിയനും പിന്നെ കോണും ഒക്കെ എല്ലാവരും. പിന്നെ കോണ് ഒരു ബോക്സിന് 1 KD ആണ് കേട്ടോ. പിന്നെ ഇത് കുക്കുംബറിന് 500 ഫിൽസ് ആ ചെറിയ ബോക്സിന്. ബ്രിഞ്ചോള് അത് എത്രയാണെന്ന് ചോദിച്ചില്ലായിരുന്നു, 1 KD തന്നെയായിരിക്കും. പിന്നെ ഇവിടെ കണ്ടോ വാഴയുടെ തൈകൾ എല്ലാം വെച്ച്, ഇതും സെല്ല് ചെയ്യാൻ വെച്ച്, ഇവിടെ വെച്ചേക്കുന്നതൊക്കെ സെല്ല് ചെയ്യാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ ഐസ്ക്രീം വാങ്ങിച്ചായിരുന്നു, അപ്പം ഐസ്ക്രീം കൊണ്ടു കൊടുക്കാണ്. KDയുടെ ഐസ്ക്രീമാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ KD ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഐസ്ക്രീമിന്. KD ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നും അല്ലായിരുന്നു. പ്രച്ചുവിന് ഞാൻ ഐസ്ക്രീം കൊടുക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. അവന് വേണമെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ നടന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് വിളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെയൊക്കെ നല്ല നല്ല പോലെ നിക്ക് അവൻ പേടിക്കട്ടെ, എന്നാലും പോകാതിരിക്കുള്ളൂ. ചേച്ചി പേടിച്ച് പപ്പയുടെ കൂടെ നിൽക്കണം. എന്തിനാ പോയ നീ? പപ്പ പറഞ്ഞില്ലേ വാവയോട്? പപ്പയുടെ കൂടെ നിൽക്കാൻ പറഞ്ഞില്ലേ പപ്പ? പപ്പ പറഞ്ഞില്ലേ കൈ പിടിച്ച് നിൽക്ക്? പപ്പ പറഞ്ഞില്ലേ വാവയോട് കൈ പിടിച്ച് നിൽക്കാൻ? കൊച്ചു പേടിച്ചാ? കൊച്ചിനോട് പറഞ്ഞല്ലേ പപ്പയുടെ കൂടെ നിൽക്കാൻ? അപ്പൊ മനസ്സിലായി ഓടിപ്പോരുതെന്ന്, കേട്ടാ? എന്താ അവിടെ എന്താ പേടിച്ചോ? അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഫുഡിൻ്റെ കുറേ ഷോപ്പുകളുണ്ട്. ജ്യൂസിൻ്റെ, ഐസ്ക്രീം, ജ്യൂസ്, പിന്നെന്താ ഷവർമ്മ എല്ലാം കിട്ടും കേട്ടോ. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്. നമുക്കിവിടെ പിന്നെ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയാണ് കണ്ടോ. ഇതേപോലെ ഒരു ക്യാബിനായിട്ട് റെസ്റ്റിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ കുറേ ഉണ്ട്. നല്ല നീറ്റാണ് കേട്ടോ. ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ താഴെയും. പിന്നെ നല്ല നീറ്റായൊരു ഫാമാണ്. അടിപൊളി സെറ്റപ്പാണ്. വാട്ടർ ഫൗണ്ടെയിന് കണ്ടോ. ഫുഡ് കഴിക്കാൻ വിചാരിച്ചപ്പോൾ സമയം ആയി കേട്ടോ, 2 മണിയായി. അപ്പോൾ അത് കാരണം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലുണ്ട് റെസ്റ്റിംഗ് ഏരിയ. നമുക്കിവിടെ ഇരുന്നിട്ട് ഫുഡും കഴിക്കാനും ഓരോരോ ഇതായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡിലുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മൾ അപ്പുറത്തെ സൈഡിലിരുന്നു. അപ്പോൾ ഇവിടുത്തെ ടോയ്ലറ്റുകൾ നമുക്ക് നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുള്ള ടോയ്ലറ്റ്സ് കേട്ടോ. നല്ല അടിപൊളി നീറ്റായിട്ട് കേട്ടോ.
ഇത്രയും ആൾക്കാരുടെ സ്ഥലത്ത് ഞാൻ നീറ്റാക്കി വെക്കണം. നല്ല നീറ്റായിരിക്കണം കേട്ടോ. നമുക്ക് തറയൊക്കെ ടൈലുകളായാലും എല്ലാം നീറ്റായി. ആ കഴിയുമ്പോൾ അങ്ങോട്ട് പറ. ടിഷ്യൂ വെച്ചിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ടിഷ്യൂ വെച്ചിട്ടുണ്ട്. റിച്ച് പോണ്ടടാ, റിച്ച് പോണ്ട. വാ, അവർ കളിച്ചോട്ടെ. ഋത്തുവും റുഹിയും കൂടെ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നാലെ റിച്ച് പോവാണ് കേട്ടോ. റിച്ച് വാ, റിച്ചു അമ്മയുടെ കൂടെ നിന്നോ, വീഴരുത് കേട്ടോ. പതുക്കെ പതുക്കെ. എല്ലാ സ്ഥലം നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ട് വേണം. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് ഇവിടെ ഒരു ക്യാബിൻ പോലത്തെ ഒരു സ്ഥലത്ത് വന്നിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിരുന്നാണ് കേട്ടോ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ റെസ്റ്റിംഗ് ഏരിയ. നല്ല ഒരു ഫാമിലി വന്ന ഒരു ഫാമിലിക്ക് മാത്രം അതിന് അകത്തിരിക്കാം. കണ്ടോ, കുറേ ഉണ്ട് ഇതുപോലെ. ഷുഗർ. അങ്ങനെ നമ്മൾ കോഫിയും മുഷക്കിലും പിന്നെ ഷവർമയൊക്കെ വാങ്ങിച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞു. ഞാനിത് കാണിക്കാൻ എടുത്തതാണ്. അപ്പം എൻ്റെ തട്ടിപ്പറിച്ച ഒരാള് പേടിച്ചോ? ചുമന്ന് തൊടുത്തു. അതെ, ചുമന്ന് തൊടുത്തു. പാരറ്റ് അണ്ട എന്തൂരം നോക്കടാ. പാരറ്റ്, ലവ് ബേർഡ്സ്, പ്രാവ്, കുട്ടിപ്രാവുകൾ. കുട്ടിപ്രാവ് അരി നീ ഇട്ട് കൊടുക്കണ ഫുഡ് തന്നെ. നീ ഇട്ട് കൊടുക്കാറില്ലേ വീട്ടിലെ പ്രാവിന്? അതേ ഫുഡ് തന്നെ കൊടുക്കാം. നമ്മുടെ ഇല്ലോ നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഈ ഫുഡൊക്കെ എടുത്തിട്ട് വരാം. റാബിറ്റ് ഉണ്ടെന്ന് അവിടെ. അപ്പൊ നമ്മൾ ഈ ഇല പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മുയലിന് തീറ്റ കൊടുക്കാം. ചേഞ്ച് എന്തെങ്കിലും ഉണ്ടാവും. വാങ്ങിച്ചപ്പോ തരും. അപ്പൊ കണ്ടോ ഇല നമുക്ക് വാങ്ങിക്കാം ഇവിടുന്ന്. എന്നോടാണോ? അപ്പൊ നമുക്ക് അവിടുന്ന് ഇല വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ മാനോ റിച്ചു വേണ മുയലിനും മാനിനൊക്കെ കൊടുക്കാട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഇല കൊടുക്കാനായിട്ട് മാടി വിളിക്കുന്നുണ്ട് ശ്രീകാന്ത്. മാടി വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. വിളിക്ക്, മാനിനെ വിളിക്ക്. റിച്ച് വിളിക്കുക മാനിനെ.
ആ ആ ആ അതേ വരുന്നേ ഇല്ല വരുന്നില്ല. മാനിനെ വിളിച്ചിട്ട് വന്നില്ല. ഇവിടെ വേറെ ടൈപ്പ് മാനുകൾ. ഇത് എന്ത് മാനുകളുടെ പേരൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അത് കാരണം നമുക്കറിയില്ല. ഇവിടെ ഉണ്ട് മാനുകൾ. ഇവിടെ അവർ കൊടുക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല. ഇവരുടെ വയറൊക്കെ നിറഞ്ഞിരിക്കുകയായിരിക്കും. എല്ലാവരും കൊടുത്ത് കൊടുത്ത് വയറൊക്കെ നിറഞ്ഞിരിക്കാന്നാണ്. അത് കാരണം വരുന്നില്ല. ശ്രീക്കും എല്ലാവരും കൊടുത്തിട്ട് വയറ് നിറഞ്ഞിരിക്കുകയായിരിക്കും. അതായിരിക്കും വരാത്ത. പേടിക്കാണോ? ആരെ പേടിച്ചേ? റിച്ചു നോക്കട്ടെ. റിച്ചു പേടിച്ചോ? പറഞ്ഞ ഇട്ട് കൊടുക്കല്ലേ, കഴിക്കണ്ട. വയറ് നിറഞ്ഞിരിക്കുക. വാ റിച്ചു, വാ റിച്ചു, വാ റിച്ചു, വാ. ഇവിടെ മയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. മയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ബേർഡ്സുകൾ. ഇവിടെ വേറെ മയിൽ കാണുന്നില്ലേ? റിച്ചു, റിച്ചു നോക്കിയടാ. പപ്പ കൊടുക്കടാ. വാ. ആര് വരുന്നില്ല. അവരൊക്കെ വയറ് നിറഞ്ഞു നിൽക്കാൻ വേണ്ടി. ഇവർക്കൊന്നും ഇതൊന്നല്ല. താഴെ എടുപ്പുണ്ട്. പക്ഷെ തിന്നിട്ടില്ല. കണ്ടോ, വരുന്നില്ല കേട്ടോ. വിളിച്ചിട്ട് അവിടെ തിന്നുന്നുണ്ട്. ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നു. റിച്ചു വാ, വാ റിച്ചു. കോക്കു ഞാൻ പോവാ. ടാറ്റാ. റിച്ചു ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കാം. കൈ താഴേന്നൊക്കെ എന്തൊക്കെയോ എടുത്തു. സാനിറ്റൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണെടുക്കാൻ പാടില്ല. അപ്പി. പക്ഷിനെ കണ്ടോ? ശരിക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി അറ്റത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ പക്ഷിയുടെ കാലുമ്മ കണ്ടോ ഒരു റിങ് ഇട്ടേക്കണത്. ദൂരെയായിട്ട് കുട്ടികൾക്ക് കളിക്കുന്ന ഒരു പാർക്ക് പോലെ ഉണ്ട്. പക്ഷെ അവിടെ ആരും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഇത് ഹോഴ്സ് റൈഡിങ് ഉണ്ട്. പിന്നെ ഇതാ ഒരു ഡ്രോണിൽ ആരോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരോ ഡ്രോൺ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഷോപ്പിൽ നല്ല നല്ല പിക്കിൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താ പേരൊന്നും വായിക്കാൻ അറിയില്ല. അറബിക്കിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത് ഒറിജിനൽ പശു നെയ്യ് 2 KD. ഈ ബോട്ടിലിന് 2 KD ആണ്. പിന്നെ പശും പാലൊക്കെ ഇരിപ്പുണ്ട്. പ്യുവർ പശും പാല്. ഉള്ളിൽ എഗ്ഗുകൾ, മുട്ടകൾ. ഇത് ഡേറ്റ്സ് അല്ലേ? ഡേറ്റ്സ്. അവിടെ ഇരുന്ന് കഴിക്കി. റിച്ചു ഇവിടെ ഇരുന്ന് കഴിക്കി.
അത് മുട്ടിക്കല്ലേ കഴിക്കി. 3 പേര് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ താറാവുകൾ കണ്ടോ, താറാവുകൾ ഒഴുകി നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നാൽ കഴിക്കാം. ഇവിടെ തന്നെ ഫുഡ് നമുക്ക് ഇവിടെ തന്നെ ഷോപ്സ് ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ നല്ലൊരു സ്പേസാണ്. റുഹിനെ എടുക്കണോ? വാ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മുടിയൊക്കെ കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. അപ്പോൾ പറഞ്ഞ ഒരു മാതിരിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.